ഇന്ത്യൻ ക്യാമ്പിൽ നിന്ന് ഏറെ പ്രതീക്ഷയുള്ള ഒരു വാർത്തയിലേക്ക്. ഡെങ്കിപ്പനി ബാധിച്ച ഇന്ത്യൻ ഓപ്പണർ ശുഭ്മാൻ ഗിൽ അഹമ്മദാബാദിലേക്ക് പോകുകയാണ്. ഇന്ന് ചെന്നൈ വിടും എന്നാണ് പുതിയ വാർത്ത. ഇപ്പോൾ വേൾഡ് കപ്പ് ഡെസ്കിൽ നിന്ന് ഇമ്രാൻ ചേരുകയാണ്. ഇമ്രാൻ, ഈ ഒരു ഡെങ്കിപ്പനി ബാധ ഒരു നാലാഴ്ചയൊക്കെ മാറി നിൽക്കേണ്ടി വരും എന്ന ആശങ്കയിലായിരുന്നു, അത് മാറുകയാണോ? തീർച്ചയായിട്ടും വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതായത് നേരത്തെ ദില്ലിയിലേക്കുള്ള ഇന്ത്യൻ ടീമിനൊപ്പം പോയിരുന്നില്ല, അതിനാൽ തന്നെയും വളരെ വലിയൊരു ആശങ്ക ഇന്ത്യൻ ആരാധകർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഗിൽ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ അഹമ്മദാബാദിലേക്ക് തിരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് പാസഞ്ചർ ഫ്ലൈറ്റിൽ അഹമ്മദാബാദിലേക്ക് എത്തും. അടുത്ത ദിവസം, അതായത് ഇന്ത്യൻ ടീമിൻ്റെ അടുത്ത കളിയുള്ളത് അഹമ്മദാബാദിൽ പാകിസ്ഥാനെതിരെയാണ്. ആ ഒരു മത്സരത്തിന് മുന്നോടിയായി തന്നെ ഇന്ത്യൻ ടീമിനൊപ്പം ചേരും. പക്ഷേ ആ ഒരു മത്സരത്തിലും കളിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് 7 മുതൽ 10 ദിവസം വരെയൊക്കെ ആരോഗ്യനില മെച്ചപ്പെടാൻ എടുക്കുമെന്നാണ് BCCI വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ മറ്റ് ആരോഗ്യ പ്രവർത്തകരൊക്കെ പറയുന്നത് ഒരു പക്ഷേ ഒരു 14 ദിവസത്തിലേക്കൊക്കെ ഡെങ്കിപ്പനി ബാധിച്ചു കഴിഞ്ഞാൽ അത് റിക്കവർ ആകാൻ ചിലപ്പോൾ എടുത്തേക്കും എന്നൊരു കാര്യവും പറയുന്നുണ്ട്. ഏതായാലും പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിന് ശേഷം ഇന്ത്യയുടെ അടുത്ത കളികൾ വരുന്നത് 19 ബംഗ്ലാദേശിനെതിരെയും 22 ന്യൂസിലാൻഡിനെതിരെയുമാണ് ഉള്ളത്. ഈ മത്സരങ്ങളിൽ ശുഭ്മാൻ ഗിൽ കളിക്കും എന്നൊരു പ്രതീക്ഷയാണ് നിലവിൽ ഉള്ളത്. ഏതായാലും നമ്മുടെ ഏകദിനത്തിലെ ഈ വർഷത്തെ, അതായത് 2023 ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായിരുന്നു ശുഭ്മാൻ ഗിൽ. 5 50-ഉം 5 സെഞ്ചുറിയും അടക്കം ശുഭ്മാൻ ഗിൽ നേടി. ഏകദേശം 72 റൺസിലേറെ ശരാശരിയിൽ 1200 സ്കോർ റൺസാണ് ഈ വർഷം മാത്രം സ്കോർ ചെയ്തത്. ഏതായാലും കഴിഞ്ഞ ഓസ്ട്രേലിയക്കെതിരായ മത്സരങ്ങളിലടക്കം നമുക്കറിയാം ഓപ്പണർമാരുടെയൊക്കെ മോശം പ്രകടനം നമ്മൾ കണ്ടതാണ്. ഏതായാലും ശുഭ്മാൻ ഗിൽ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തും എന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ എത്തുന്നത്. ഏതായാലും അടുത്ത മത്സരത്തിൽ, പാകിസ്ഥാനെതിരായ മത്സരത്തിലും ശുഭ്മാൻ ഗിൽ ഉണ്ടാകില്ല. തൊട്ടടുത്ത മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിനൊപ്പം ശുഭ്മാൻ ഗിൽ ചേരും എന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ BCCIയിൽ നിന്നടക്കമുള്ള വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ശരി ഇമ്രാൻ, എന്തായാലും അത് ഇന്ത്യൻ ടീമിന് ആകെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്.